ஹலோ. அப்போ இன்றைக்கி வ்ளாக் என்னென்னு பார்த்தீங்கன்னா, நானும் பேலியும் என் அம்மம்மா வீட்டுக்கு சர்ப்ரைஸாக போகிறோம். அம்மம்மா வீடு வேறு போய் ஒரு 1.5 வருஷம் ஆச்சு கல்யாணம் டைமில் போனது. அதுக்கப்புறம் இந்த கொரோனாலாம் வந்ததுனால போவே முடியல. பேலி வேறு டெய்லி கேப்பா, வா அம்மம்மா வீட்டுக்கு போகலாம், அம்மம்மாவை பார்க்கலாம். ஏன்னா அங்கே இருக்க லொக்கேஷன் பேலிக்கு ரொம்ப பிடிக்கும். ஸோ போகலான்னு பிளான்லாம் பண்ணிட்டோம். ஈவன் நான் கூட போய் ரொம்ப நாள் ஆச்சு. சின்ன வயசுலலாம் ஸ்கூல் படிக்கும்போது சென்னையிலேருந்து எல்லா வெக்கேஷன் கண்டிப்பாக ஊரில் இருப்போம். நான், அம்மா, அக்கா எல்லோரும் ஊருக்கு வந்துடுவோம். அம்மம்மா கூட ஜாலியாக இருப்போம். ஸோ இந்த ப்ளாகில் பார்த்தீங்கன்னா, நானும் பேலியும் போய் அம்மம்மாவை சர்ப்ரைஸ் பண்ணி ஒரு ஷாக்லாம் கொடுத்துட்டு, அம்மம்மா மட்டும் இல்லை, என் மேமா, மேமானா என் அம்மாவோட தங்கச்சி, அவங்க ஹஸ்பண்டு, அப்புறம் அவங்க பேர பசங்க எல்லோரும் அங்கே தான் இருக்காங்க. அவங்களும் பக்கத்து வீட்டில் தான் இருக்காங்க. ஸோ அவங்களெல்லாம் போய் பார்த்துட்டு ஒரு நாள் அங்கே ஸ்டே பண்ணி என்ஜாய் பண்ணி வரப்போகிறோம். இதுதான் எங்களோட இன்றைக்கி வ்ளாகு. எல்லோரும் பாருங்கள். இப்போ 6 மணி. நாங்கள் இன்றைக்கி என்ன போகிறோம்? പാലക്കാട് ഉള്ള ശ്രീനിയുടെ അമ്മ, ശ്രീനിയുടെ അമ്മാമ്മനെ കണ്ടിട്ട് കൊറേ നാളായി. ഐ മീൻ വളകാപ്പിനൊക്കെ ഇങ്ങോട്ട് വന്നിരുന്നു, പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് കൊറേ നാളായി. സോ വി ആർ ജസ്റ്റ് ഗോണ ഗോ ഒരു സർപ്രൈസ് വിസിറ്റ്. ചുമ്മാ ഒരു വർഷം ആച്ചില്ല അവിടെ പോയിട്ട്. കറക്റ്റ് വർഷങ്ങൾക്ക് ശേഷമാണ് 6 മണി ഞാൻ കാണുന്നത്. ഹലോ, டயர்டானோ? சத்தியம் ஆனால் என்கிட்ட என்ன சொன்ன, நம்ம வீட்டுக்கு போய் அம்மாவா வீட்டில் போய் பிரேக்ஃபாஸ்ட் சாப்பிடலாம். அது ஞா இந்தியன் காஃபி ஹவுஸ் எனக்கு பயங்கர இஷ்டம். இப்படத்தை மசாலா தோசை இருக்கு, ஆ பீட்ரூட் ஒக்கே இட்டிட்டுள்ள ஸ்ரீனி பிளெயின் தோசை. ஐ டோன்ட் நோ வை எல்லாம் மார்னிங் டிரைவ்ல போர் யூ ஆர். அடுத்த கஸ்டமர் ஞங்களானா? அப்ப இன்னத்த கஸ்டமர் ஓடி பிடிக்க ஓடி குடுகி குடுகி பாத்தீங்களா, காலைல வந்தோடனே காஃபி காஃபின்னு. இதான இந்தியன் காஃபி ஹவுஸின் ஒரு பிரத்யேகம். சாதாரண நம்மட மசாலையொக்கே எல்லோ கலர்லான, இது ரெட் கலர்ல இருக்கு. பீட்ரூட் அவர் இருந்து தக்காளி சட்னியா? இது நோக்கி கழிச்சு போட்டா എനിക്ക് എൻ്റെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരുന്നു. നമുക്ക് ചെറുപ്പത്തിൽ എപ്പോഴും ഡാഡി ട്രാവൽ ചെയ്യുമ്പോൾ ഇന്ത്യൻ കോഫി ഹൗസിലാണ് നിർത്തുക. എന്നിട്ട് ഇവിടുത്തെ ദോശ വട ഉണ്ടാവും. ചിലപ്പം ഈ ടേസ്റ്റ് എന്തൊക്കെ ഓർമ്മകളാണ് എന്നെ കണ്ടത് പറഞ്ഞു. ഇപ്പം വരുന്നില്ല, അത് ഞാൻ കാണുന്നത്. ശരി. ഹലോ, നല്ല ഉറങ്ങിയോ? അമ്മമ്മ വീട്ടിൽ പോകണോണ്ട് എന്നെ 6 മണി 5 മണിക്ക് എൽപ്പി വിട്ട് കാറ് ഓട്ട വിട്ട് നീ നല്ല തൂങ്ങിത്. ഇനി ഒരു 1/2 അവർ ഇരിക്കു. 1/2 അവർ അല്ല, 40 മിനിറ്റ്സ് സംതിങ്, 40-45. ഓക്കെ, ഓൾ സെറ്റ്. வந்தாச்சு. என்னோட பாட்டி வீடு, என் அம்மாவோட ஊர். அப்போ நாங்கள் இப்போ எங்கள் அம்மம்மாவை பார்க்க போகிறோம். இங்கே தான் என் அம்மா படித்த ஸ்கூல் வரப்போகுது. நல்ல இங்கே
பல எப்படி இருக்கு இடம் சூப்பரா இருக்கு நீ ஆல்ரெடி வந்திருக்கல நான் கொஞ்ச வருஷம் வந்துட்டேன் പക്ഷേ கல்லு வீடு இரண்டாவது பிரச்சனை அது கல்யாண டைம்ல ஒரு வாட்டி வந்தேன் அட கல்யாணம் கழிஞ்சு 4 வருஷம் இவடையா நின்னது அது அது இதால மரம் வெட்டிறது இல்ல மரம்ஒக்க வெட்டி இவட காடக்க வெட்டி தெளிச்சதுக்கு நானാണ് இவட நல்ல ரச ஒரு பயங்கர ஒரு ஃபுல் ஒரு கிரீன் கிரீன் ആണ് ரெட் ஆட்டோ கா ஆப்போசிட் தான் ஸ்கூல் இருக்கு. இ அம்மா படிச்ச ஸ்கூல். ஓ ஆப்போசிட் ஓகே. ஸ்கூல்ல பேர் என்ன? கல்லிவெரி ஏயுபி ஸ்கூல் சம்திங். இது வாயன ஷாலா லைப்ரரி. ஓகே. இதுதான் அம்மா படிச்ச ஸ்கூல். ஓகே ஓகே. ஏயுபி ஸ்கூல். சபரி ஏயுபி ஸ்கூல். இங்க தான் எங்க அம்மா படிச்சாங்க. ஓகே. இதுதான் கல்லிவெரி ஜங்ஷன். ஸ்ரீனி எവിടെ எത്ര நாள் ஜீவிச்சு கல்லுவெளியில நான் வந்து 5th ஸ்டாண்டர்ட் மட்டும் இங்க படிச்சிருக்கேன் அந்த டைம்ல ஒரு வருஷம் இங்க இருந்தேன் ஆனா போர் அடிச்சுது அதனால திருப்பி அப்பா கிட்ட அடம் பிடிச்சு சென்னை போயிட்டேன் இங்க எந்த ஸ்கூல்ல படிச்சான் நான் வந்து இங்க NSS KPT ஹை ஸ்கூல் ஒட்டப்பாளம் ஓகே அங்க 5th ஸ்டாண்டர்ட் இங்க அம்மாவுக்கு வந்து சர்ப்ரைஸ் பண்ண போறோம் சோ அம்மா கிட்ட யாருமே ஒண்ணுமே சொல்லல നിങ്ങളും ഒന്നും പറയല്ലേട്ടാ ഈ കാണുന്ന പ്രേക്ഷകര് പ്ലീസ് നിങ്ങൾ ഇപ്പോ പോയി പറയരുത് അമ്മമ്മയുടെ അടുത്ത് ശരി സർപ്രൈസ് ഉണ്ട് നീ അമ്മമ്മ ഫോൺ പണി സൊന്നിയാ അമ്മമ്മ ഒരു സർപ്രൈസ് ഉണ്ട് ചിലപ്പോ ഞങ്ങൾ വരും പക്ഷെ പേടിക്കണ്ടെന്ന് പറഞ്ഞു ചുമ്മാ ചുമ്മാ ഞങ്ങൾ ആരും ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞിട്ടില്ല Nobody knows. The plan പോട്ടത് പേളിനാ എൻ്റെ പേടി എന്താണ് അറിയോ അമ്മാമ്മ എല്ലാം പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഹിമാലയത്തിലേക്ക് പോയിട്ടുണ്ടാവോ എന്നാണ് അവിടെ എത്തുമ്പോ അപ്പൊ നമ്മള് ശശിയാവും നമ്മള് ശശിയാവും நான் பிக் பாஸ்ல இருக்கும்போ எங்க ஊருக்கு ரோட் வேணும் கேட்டல அது இந்த இடமா அதே அதுக்கு அப்புறம் ரோட் போட்டாங்க போல லைட்டா போட்டுருக்காங்க பெயிண்ட் மாதிரி அடிச்சிட்டு போயிருக்காங்க அப்ப இதுன இந்த வீடினை குறித்து என்ன பர்றியா இங்க தான் இவிடான மொட்ட மோகன்லாலோட படம் கிளிச்சுண்ட மாம்பழம் പിന്നെ வள்ளூர் மணம் இங்க தான் ஜெயராம் படலாம் பண்ணிருக்காங்க ஓ பூட்டி கிடக்குது ஷூட்டிங் மட்டும் விடுவாங்க நல்ல குலுங்கி குலுங்கியാണ് போனது உங்களுக்கு கேமரோட ஃப்ரேம் കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ எல்லாரும் சொல்லாதீங்க பாலி ஐயா டிராவலிங் நான் கூட்டி வந்தானு இவ்வளவு தூரம் பாலியோட இஷ்டமா நான் அடம் பிடிச்சு ஓவர் ஆயி போச்சு நீ வை கூட கார் வரல பாபு ஆ நான் கொண்டு வரோம் ஓகே ஆ വണ്ടി അവിടെ വെച്ചു ആ ഞങ്ങളിപ്പോ യൂട്യൂബിലൊക്കെ കണ്ടിരിക്കുകയാണ് എന്താ കണ്ടേ ഞങ്ങൾ എന്റെ പൊതിച്ചോറ് കണ്ടോ പൊതിച്ചോറല്ല പൊതിച്ചോറ് വീഡിയോ കണ്ടില്ലേ യൂട്യൂബിൽ എന്താ കണ്ടേ ഞങ്ങൾ എപ്പോഴും എന്നിട്ട് വിചാരിക്കും ഒന്ന് നേരിട്ടൊന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അമ്മാമ്മനെ സർപ്രൈസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ വരുന്നു അമ്മാമ്മ അവിടെ സിനിമയ്ക്ക് പോയാ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഒരു ഹായ് പറഞ്ഞേ എനിക്ക് സന്തോഷം ഞാൻ ഇന്ന് പറ്റിയുള്ളൂ നമ്മളവിടെ കാർ പാർക്ക് ചെയ്ത് ഇങ്ങനെ നടന്നു അവിടെ കുഴിയല്ലേ റോഡൊക്കെ ആ സൈഡ് അതുകൊണ്ട് ഞാൻ നടക്കാൻ നല്ലതാണ് അപ്പൊ ഞാൻ പോയി കൊണ്ടുവരാം ആ നടക്കട്ടെ അല്ലേ ഇനി മാർച്ച് ശരി ബായ് പേപ്പർ ഉണ്ടോ പഴയ പേപ്പറ് പാട്ടോ എന്തെങ്കിലൊക്കെ വന്നാ അമ്മമ്മക്ക് മനസ്സിലായില്ലേ ഞങ്ങളൊക്കെ
ആരും പറഞ്ഞില്ലല്ലോ ഞങ്ങൾ വരുന്നു പറഞ്ഞാ നിങ്ങൾ ഈ ഞെട്ടില്ലല്ലോ അവിടെ ഞങ്ങൾ അവിടെ നിർത്തി അയ്യോ നീ വരന്നി ഇല്ലേ ആ അവിടെ കുഴിയായിരിക്കും വിചാരിച്ചു അമ്മാമ്മയുടെ വീട് അമ്മാമ്മത് ഇവിടെ എന്ത് ചെയ്യായിരുന്നു ഇവിടെ അമ്മമ്മ കണ്ടിട്ടേ മനസ്സിലായില്ല അമ്മമ്മക്ക് അമ്മാമ്മേ അപ്പൊ ഇനി മൂന്നാ രണ്ടു ദിവസം ഞങ്ങൾ ഇവിടെ കേട്ടോ ഇന്നും നാളെ ഞങ്ങള് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് രാത്രി ഞങ്ങൾ ഇവിടെ ആയിരുന്നു മസാല ദോശയൊക്കെ ഉണ്ടാക്കിയത് ഞങ്ങൾ മാവ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ദോശ മാവ് ഇൻ കേസ് ഇവിടെ മാവില്ല പിന്നെ ഇവിടെയാണ് നല്ല ഒരു കിണറുണ്ട് കിണറുണ്ട് ഞാൻ ഇവിടെ കഞ്ഞി വെക്കാൻ പോവാണ് ഹായ് ഇത് ഒരു ചെരുപ്പേ ഉള്ളത് എനിക്ക് എത്ര ഒരു കുഞ്ഞു മാവിന്റെ വന്നിട്ടില്ലടാ അടുത്ത പ്രാവശ്യം മാവ് വരും ഓക്കെ അടുത്ത പ്രാവശ്യം മാവയുടെ ഇവിടെ കളിക്കാം ഇപ്പൊ ഞാൻ നിന്നെ ഇവിടെ കളിക്കാനാണത് എനിക്കിപ്പൊ നീ അല്ലേ ഉള്ളു വാവയായിട്ട് ഞങ്ങളുടെ വളകാപ്പിന്റെ വീഡിയോയില് ഞാനൊരു മോൾക്ക് വളയിട്ടിട്ട് അത് ഇതുവരെ പോയില്ലേ അതാണ് ഈ വാവ് വാവയുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ക്ലാസ്സിൽ നിന്ന് എന്റെ പേര് സഞ്ജന പാടാ നീ ചിരിക്കല്ല എന്റെ ക്ലാസ് രണ്ടാം ക്ലാസ് കലയോ സ്കൂളിൽ പഠിക്കുന്നു കുളിച്ചിട്ടില്ല ഞാൻ കുളിച്ചിട്ടാണ് എന്റെ അടുത്ത് നീങ്ങുന്നത് സോറി ഇനി ഒന്നും കൂടി ഇവിടെ കുളിക്കേണ്ടി ഇനി അടുത്താള് നീ നിന്റെ പേര് ഒച്ചത്തിൽ പറയണേ നല്ല ഒച്ചത്തിൽ അവിടെ അവിടെ കേൾക്കാം ആക്ഷൻ ഞാൻ പറയാം എന്റെ പേര് അങ്ങനെ പറഞ്ഞിട്ട് തുടങ്ങിക്കോ അവിടെ നോക്കിയിട്ടാ പറഞ്ഞിട്ട് അത് കുളിക്കാത്തോണ്ടായിരുന്നെ ഞാൻ പറയാം എന്റെ പേര് പേളി എന്റെ പേര് പേളിന്നാണോ അപ്പൊ ആ പേര് പറയും അപ്പൊ പറ സാര ഈ ചേട്ടൻ എന്താ വിളിക്ക അപ്പുമാമൻ പിന്നെ നീ ഇനി ജനഗണമന പാടരുത് വേറെ ഒന്നുമില്ല നീ നിന്റെ നിപ്പ് കണ്ടിട്ടിരിക്കാതെ തോന്നുന്നു നീ ഒരു പാട്ട് പാടണേ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഏതായാലും നമുക്ക് സന്തോഷം അമ്മാമ്മയുടെ ചായ അടിപൊളി ചായയാണ് അമ്മാമ്മ എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ സർപ്രൈസ് ഇഷ്ടമാണ് അവിടെ വീഡിയോ എടുക്കണം അമ്മാമ്മനെ ഇതാണിപ്പോഴത്തെ ഫാഷൻ ഈ പറ്റ പാട്ടുണ്ടായിരുന്നല്ലോ മനമകളെ മനമകളെ വാവാ വലത് കലയെടുത്ത് വെച്ച് വാവാടി ഇതിനകത്താണ് ഞാൻ വലുതുകാല എടുത്ത് വെച്ച് പ്രാർത്ഥിച്ച് വിളക്കൊക്കെ കൊളുത്തി കൊറച്ച് മേമനെ കാണാണ്ടാവും ഇവന്റെ തലയിൽ ഞാൻ തേച്ചു കൊടുക്കാം അവൻ കുളിച്ച് തലയിൽ എണ്ണ കൊറേ
അയ്യോ ഇത് സ്പൈക്ക് ആക്കിട്ട് സ്പൈക്സ് അവിടെ ഞാൻ പേളിയാൻ്റെ പോയി ഭയങ്കര സൂപ്പർ ആണ്. നീ ക്യാമറ നോക്കി പറയണം. എന്റെ മുടി എന്താ ഇഷ്ടപ്പെടാൻ കാരണം എന്താ? എന്റെ മുടിയാണോ ഉപ്പുമാവിന്റെ ആണോ നല്ലത്? എണ്ണ ഒക്കെ തേച്ചൊരു കുളി ഇനി പാസ്സാക്കണം. നല്ല തണുത്ത വെള്ളം അവിടെ വരണേ അല്ലേ? പിന്നെ ചിക്കൻ എന്താ ചെയ്യുന്നത്? മുരിങ്ങയുടെ കറി, ഇത് ഇവിടത്തെ മുരിങ്ങയുടെ ഇലയാ. പിന്നെ ചിക്കൻ കറി. ഞങ്ങളുടെ വീട്ടിലുണ്ട്, പക്ഷേ മഴക്കാലത്ത് മുരിങ്ങ പറിക്കാൻ പാടില്ലല്ലോ. ഇല മഴയുള്ളപ്പോ തുലാ മാസത്തില് വാവ് കുളിക്കാൻ പോകും. നിനക്ക് ഇവിടെ നിക്കണല്ലേ, അവൾക്ക് പോവാൻ തോന്നില്ല. അവള് പറയാ ഞാൻ ഇവിടെ തന്നെ നിക്കാൻ, ശ്രീനി പോയിക്കോ. പക്ഷെ അത്ര സുഖമൊന്നും ഉണ്ടാവില്ല. നല്ല സുഖം ഇവിടെ ആക്ച്വലി. ഇതാണ് എനിക്ക് ഇഷ്ടം. ഓടി നടക്കാൻ മറവുണ്ട്, കുട്ടികളുണ്ട്, അമ്മാമ്മയുണ്ട്, കൊറേ വൈകുന്നേരം ആകുമ്പോ സീരിയലും കണ്ട്. അമ്മമ്മ ചെയ്യുന്ന ആറ് മണിക്ക് അവിടെ കത്തിച്ച് നാമം ചെല്ലു കഴിഞ്ഞാൽ അവിടെ ഇരിക്കും. ചെലപ്പോ അതിന്റെ മുമ്പിൽ തന്നെ ഇരുന്ന് നാമം ചെല്ലു. സീരിയല് കണ്ടോണ്ടാ നാമം ചൊല്ലിക്കോണ്ട് സീരിയല് കാണാം. അപ്പൊ രണ്ടും നടക്കില്ലേ? രണ്ടും നടക്കില്ലേ? മൾട്ടി സൗരവ ഓ കുളിച്ച ഇത് കൂടെ വരാൻ പാടില്ല. കറക്റ്റ് പറയണ കണ്ടില്ലേ? അത് അമ്മമ്മ ഞങ്ങൾക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഈ സൈഡിൽ കൂടെ കയറാൻ പാടില്ല, കുളിച്ചിട്ട് അങ്ങോട്ട്. ഓ ഇവളോട് പറഞ്ഞപ്പോ കയറാൻ പാടു. അതെ എല്ലാം പാടി മുത്തശ്ശമായിട്ടുണ്ട്. അതൊരു കരിയായി ചതക്കണം. നാരകത്തിന്റെ നാരകേലോണം. വേണ്ട വന്ന ചില്ലും കൊണ്ടുണ്ടാക്കി. നമുക്ക് ചിക്കൻ വെക്കാം. നിങ്ങക്ക് എത്ര പീസ് വേണം? എനിക്ക് 4 പീസ് വേണം. എനിക്കേടാ, നീ ആദ്യം ഒന്നും തന്നെ കാണിച്ചത് ഞാൻ കണ്ടു. ഞാൻ ആദ്യം ഒന്നും കാണിച്ചിട്ട് ഇപ്പൊ പറയണേ എനിക്ക് 5. ഞാൻ 4. അപ്പൊ എനിക്ക് എനിക്ക് 6 പീസ് വേണം. എത്ര വയസ്സായി? എത്ര വയസ്സായി? 4 വയസ്സുള്ളവർക്ക് 1 പീസേ ഉള്ളൂ. എനിക്ക് മലയാളത്തിൽ ഇതിനെ ചിക്കൻ, ഇംഗ്ലീഷിൽ ഇതിനെ കോഴി എന്ന് പറയും. എന്താ പറയുക കുട്ടി? താ സൗരവ് ചേട്ടൻ ഒന്ന് തൊട്ട് നോക്കട്ടെ. അനങ്ങ എന്താ പറഞ്ഞത് നിന്റെ അടുത്ത്? എന്താ പറഞ്ഞു? നല്ല തണുപ്പാണോ? ഇത് പെൺകൊച്ചാണോ ആൺകൊച്ചാണോ എന്ന് ചോദിച്ചേ? ആൺകൊച്ചാണോ? വെള്ളമാണോ അതിനകത്ത്?
എടാ ശരിക്കും സംസാരിക്കുന്നുണ്ടോ ഇവൻ? കുട്ടിക്ക് കഴിക്കാൻ തോന്നുന്നു. ഓ അതാണ്, അപ്പൊ നമ്മൾ കൊടുക്കാന്ന് പറ. ഇപ്പൊ തരാന്ന് പറ. അവിടെ പോയിരിക്ക, ഇനി അടുക്കളയിൽ കാണാൻ പാടില്ല. നല്ല കുരുമുളക് ഇട്ട്, കുരുമുളകിന്റെ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. ചിക്കൻ കറിയിലോ നമ്മളത് ജീരകം, കുരുമുളകും, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളിയല്ലേ, ചെറിയുള്ളി അരച്ച് വറുത്ത് അരച്ച്, തക്കാളി, ഒന്നൊന്നര റെസിപ്പിയാണ്. പക്ഷേ ആ ടൈം ആയപ്പോ ഞാൻ അറിയാണ്ടായിരുന്നു, കണ്ടില്ല കേട്ടോ. സൂപ്പർ ചിക്കൻ ഉണ്ട്. ചീരയുടെ ഇല ഉണ്ടോ? ചീര തക്കാളിന്റെ ഇലയിലേക്ക് നമ്മൾ ആദ്യം കുറച്ചിടുന്നു. മേടിച്ചോയോ? നല്ല ഒരു അടിപൊളി ചിക്കൻ കറി. നമ്മുടെ പരിപ്പ്, മുരിങ്ങയ്ക്കാ പരിപ്പ് വേണം. എങ്ങനെയുണ്ട് ചോറ്? എങ്ങനെയുണ്ട്? ഓക്കെ. എന്ത് വൃത്തിയായിട്ട്, നീറ്റായിട്ട് ഇലയൊക്കെ വൃത്തിയായിട്ട് കഴിക്കുന്നുണ്ടോ ശ്രീനി? ഇഷ്ടമായോ? അതെ, അത് നിനക്ക് അറിയില്ല. എന്ത് ശ്രീനി, എന്ത് കോഴിയല്ല ഇത്, ചിക്കൻ അറിയോ? മാമൻ ഒന്നും അറിയില്ല. ഉപ്പുമാവ് മോർണിംഗ്. എപ്പോ എണീറ്റു? സൺലൈറ്റ് ഓറഞ്ച് കളറായിരുന്നു. എന്താ പ്ലാൻ? ഇന്ന് കൊച്ചി പോണ്ടേ? അവിടെ വെക്കുന്ന എനിക്ക് സ്ഥലം കിട്ടി. സൗരവ് നല്ല ഉറക്കം. ഇന്നലെ രാത്രി കൊറേ കരഞ്ഞിട്ട് ഉറങ്ങിയെന്ന്. എന്റെ ശ്രീനിയുടെയും കൂടെ ഉറങ്ങണം. അത് പറഞ്ഞിട്ടാ കരഞ്ഞ? അത് പിന്നെ നമ്മൾ അവന്റെ ബുക്ക് എടുത്ത് വായിച്ചില്ല, അവന് കാണായി. ഹാൻഡ് റൈറ്റിംഗ് കണ്ടിട്ട് അവർക്ക് എപ്പോ തൂക്കും ചോദിച്ചാൽ അവന് പഠിത്തത്തെ കുറിച്ച് അവനോട് മിണ്ടരുത്. അപ്പൊ അവനെ അന്ന് പോയി നമുക്ക് കാണാം. അവൻ ഉറങ്ങുന്ന ഇങ്ങനെ ഉറങ്ങും. Thank you.
കേറി ആട് ഓടി രക്ഷപ്പെട്ടു ഒരു ചവിട്ട് വെച്ചുകൊടുത്ത് ചുമ്മാ ആ കൊച്ചിനെ മുള്ളാനും സമ്മതിക്കത്തില്ല അമ്മമ്മ ഇപ്പൊ ചക്ക ഒന്നുമില്ലേ ചെറുതാ ആ രണ്ടും കേട്ട പ്രായമായിരുന്നു വേണോ ഏ ഇല്ല പണ്ട് ഇവിടെ ഉണ്ടായിരുന്നില്ലേ പുളിയോ പുളി പുളിയില്ല മാവക നിറയ പൂത്തുന്നു അമ്മ വരുമ്പോഴേക്ക് കണ്ണി വാങ്ങി പോകും തോന്നു അടുത്ത മാസം ആകുമ്പോഴേക്ക് അതെ കുട്ടികൾ നടന്ന ലാവ് മാവ് ഒക്കെ ഫോട്ടോ എടുത്ത് കുട്ടികൾക്ക് പന്ത്രണ്ട് മണി ഇന്ന് ഇംഗ്ലീഷാണോ ഇഷ്ടമാണ് ഇംഗ്ലീഷ് ഇഷ്ടല്ലേ മലയാളം ഇഷ്ടം അവൾക്ക് ഗണിതവും മലയാളവുമാണ് ഇഷ്ടം ഗണിതം പറഞ്ഞ മാത്സ് ഇത് നിന്റെ ടീച്ചർ കാണുന്നുണ്ടല്ലോ ഈ വീഡിയോ അപ്പൊ എന്ത് ചെയ്യും ഇതെവിടെ നോക്കി അതേ പേളി ചോദ്യങ്ങൾ ചോദിക്കും നീ ഇങ്ങനെ പറഞ്ഞിട്ട് നിന്നെ ടീച്ചർ അടിക്കും പേളി എസ്കേപ്പ് ആവും ഓൺലൈനിൽ അടിക്കാൻ പറ്റില്ലല്ലോ ഞാനും പേളിയും അമ്മമ്മയുടെ വീട്ടിൽ നിന്ന് കൊച്ചിയിലേക്ക് പോവാണ് സോ ഇവിടെ നിന്ന് ഒരു ബൈ പറയാൻ പോവാ അതിന് മുന്നേ നമ്മൾ ഒരു സെൽഫി എടുക്കണം ഞങ്ങൾ കണ്ടില്ലേ സെൽഫി എന്ന് പറഞ്ഞാൽ അപ്പ പോസ് ചെയ്യും എല്ലാരും പോസ് ചെയ്യൂ ഇങ്ങനെ കൈ ഇങ്ങനെ കറിയാണോ അവൻ ചിരിച്ചോണ്ടിരിക്കണോട്ടി രണ്ടു നാൾ നമ്മ ഒരു ട്രിപ്പ് വന്നാച്ചു പാലക്കാട് ഇനി ബാക്ക് ടു കൊച്ചി ശ്രീനി യുവർ ബാക്ക് യു ആർ ഗോയിങ് ബാക്ക് ടു ആഫ്റ്റർ വൺ ഇയർ நான் ஹைதராபாத் போறேன் அப்ப அந்த ஷூட்டிங் முடிச்சு 10 டேஸ் ஷூட் வர அதுக்குள்ள நீ என்ன பண்ணுவ நான் ஹாலிவே போய் சில்லிங் ஃபுல் சில்லிங் ஆ நீ ஒட்டிக்க நிக்கண்டான்னு எல்லாரும் പറയുന്നത് சோ அதே அதான் கரெக்ட் நீ இனிமே அம்மா கூட இருந்தா போதும் ஓகே அப்ப என்ன அடுத்து கொச்சிக்கு இது என்ன ரூட் தெரியுமா தெரியாது ഗൂഗിൾ മാപ്പ് നമ്പവേ മുടിയതില്ല ചില സമയത്ത് നമ്മളെ ഗൂഗിൾ മാപ്പ് എവിടെയോ കണ്ടില്ല